എൻ്റെ യാത്രകളിൽ ഞാൻ നിന്നെ തിരയുന്നുണ്ട്, പക്ഷെ നീ അറിയുന്നില്ല. എൻ്റെ യാത്രകളുടെ തുടക്കത്തിലും എൻ്റെ യാത്രകളുടെ ഇടയിലും അതിൻ്റെ ഒടുക്കത്തിലും ഞാൻ നിന്നെ മാത്രമാണ് തിരയുന്നത്. നീ എന്നിൽ നിന്ന് എവിടെയോ അകന്നു പോയിരിക്കുന്നു. ഞാൻ ദിക്കുകളിലേക്ക് നോക്കി യാത്ര ചെയ്യുന്നത് നിന്നെ കാണാനാണ്. മുമ്പിലൂടെയോ പുറകിലൂടെയോ വശങ്ങളിലൂടെയോ നീ വന്നാൽ നിന്നെ ഒന്ന് പ്രണയിക്കാനും നിന്നെ ഒന്ന് പുൽകുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നീ എപ്പോഴാണ് എൻ്റെ അടുത്ത് വരിക? എൻ്റെ യാത്രയുടെ അവസാനം എന്നത് നിന്നെ കണ്ടുമുട്ടലാണ്, അല്ലെങ്കിൽ എൻ്റെ മരണം അതിനു മുമ്പേ സംഭവിക്കണം. ഞാൻ തീർത്തും നിന്നിലേക്ക് അലിയാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് നിന്നേക്കാൾ വലിയ ഒരു ലക്ഷ്യവുമില്ല, നിന്നേക്കാൾ വലിയൊരു നേട്ടവും എന്നെ സംബന്ധിച്ചില്ല. ഇനി ആരെങ്കിലും നിനക്ക് മുമ്പേ നിന്നേക്കാൾ വലിയൊരു നേട്ടം എനിക്ക് സമ്മാനിച്ചാലും ഞാനത് തിരസ്കരിക്കുക തന്നെ ചെയ്യും. കാരണം എൻ്റെ യാത്രയുടെ ലക്ഷ്യം തന്നെ നിന്നെ കണ്ടുമുട്ടലാണ്, നിന്നെ സ്വന്തമാക്കലാണ്. പക്ഷേ ഞാൻ ഇതുവരെ നിന്നെ കണ്ടില്ല. എൻ്റെ യാത്രകളിലെ വശങ്ങളിലും ഓരങ്ങളിലും, എൻ്റെ യാത്രകളിലെ എല്ലാ ദിക്കുകളിലും ഞാൻ നിന്നെ പ്രതീക്ഷിച്ചിരുന്നു. നിൻ്റെ കാലൊച്ചകൾക്കായി ഞാൻ കാതോർത്തിരുന്നു. പക്ഷേ എനിക്ക് നിന്നെ കാണാൻ കഴിയുന്നില്ല, എനിക്ക് നിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല. നീ എവിടെയോ മറഞ്ഞിരിക്കുന്നു. നീ ബോധപൂർവം എന്നെ കാണാതിരിക്കാനോ എൻ്റെ കണ്ണിൽപ്പെടാതിരിക്കാനോ എവിടെയോ മറഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് നീ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ നിന്നെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും ഞാൻ നിന്നെ മാത്രം തേടി നടക്കുകയാണെന്നും ആർക്കും അറിഞ്ഞുകൂടെങ്കിലും നിനക്കറിയാം. ഞാൻ അതിന് യോഗ്യനല്ലായിരിക്കും, പക്ഷേ ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെത്താൻ ആഗ്രഹിച്ചിരുന്നു. എന്തുകൊണ്ട് നീ എന്നെ കാണാതെ ഓടിമറയുന്നു? എനിക്ക് പകരമായിട്ട് ആരെയാണ് നീ സ്വീകരിക്കാൻ പോകുന്നത്? നീ സ്വീകരിച്ചു കൊള്ളുക, പക്ഷേ നിന്നെ ഒന്ന് കാണാനും യാത്രകളിൽ എവിടെയെങ്കിലും നിൻ്റെ മുഖമൊന്ന് ദർശിക്കാനും നിൻ്റെ കാലൊച്ചകളെങ്കിലും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുകൂടി എനിക്ക് അർഹതയില്ലാതായെന്നാണോ നീ പറയുന്നത്? നിനക്ക് വേണ്ടി മാത്രം ജീവിച്ച എന്നെ നീ അവഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു. ഞാൻ ഈ ലോകത്ത് ഒറ്റപ്പെട്ടതുപോലെ. പക്ഷേ എന്നിട്ടും പ്രതീക്ഷയോടെ നിനക്ക് വേണ്ടി ഞാൻ കാത്തു നിൽക്കുന്നു. നിന്നെ തേടി ഞാൻ മുന്നോട്ട് പോകുന്നു. പക്ഷേ നീ അത് പരിഗണിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ട് നീ എന്നെ പരിഗണിക്കാത്തതിൽ, നീ എന്നോട് പിണങ്ങുന്നതിൽ, നീ എന്നെ അവഗണിക്കുന്നതിൽ, എന്നിൽ നിന്നും ഓടി ഓടി മറഞ്ഞ് നീ ഇരിക്കുന്നതിൽ. ആരെങ്കിലും എന്നെക്കുറിച്ച് നിന്നോട് മോശമായി പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിനക്ക് ഞാനൊരു മോശക്കാരനായി തോന്നിയിട്ടുണ്ടോ? നിനക്ക് ഞാനൊരു മോശക്കാരിയായി തോന്നിയിട്ടുണ്ടോ? നീ എന്നെക്കുറിച്ച് എന്തു പറഞ്ഞാലും, നീ എന്നെക്കുറിച്ച് എന്തെല്ലാം ചിന്തിച്ചാലും എനിക്ക് നിന്നെക്കുറിച്ചൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. മുമ്പെപ്പോഴോ മഴ പെയ്ത് തോർന്നു പോയ വീഥികളിലൂടെ നിന്നെയും കാത്ത് സാവധാനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ നിനക്ക് അവഗണിക്കാൻ കഴിയുമോ? ഞാൻ ഈ വഴിയുടെ ഓരത്തെവിടെയോ എങ്കിലും വെച്ച് നിന്നെ കാണുമെന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ ജീവിതം എനിക്ക് സമ്മാനിച്ചത് നിന്നെ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ സ്വയം എന്നിലേക്ക് വരാതെ തിരസ്കരിച്ചാലും, ഞാൻ നിന്നോട് പിണങ്ങിയാലും, ഈ ലോകത്ത് എനിക്ക് എന്നെന്നും ഓർമ്മിക്കാനും എന്നെന്നും സ്നേഹിക്കാനും നീ മാത്രമേ ഉള്ളൂ, നീ മാത്രം.